ഹലോ, വെൽക്കം ടു വാ ഗൈസ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ ഒരു കാര്യമാണ്. ഇന്നവരെ തുടങ്ങിയിട്ടുണ്ടോ അല്ലേ അറിയില്ല. നമ്മളൊരു ചെറിയ പോസ്റ്റ് ഓഫീസിൽ കേട്ടിട്ടുണ്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല, കേട്ടിട്ടുണ്ടാവേണ്ട സാധനം. നിങ്ങൾ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയി അവിടെ ഒരു സേവിങ്സ് അക്കൗണ്ട് തുടങ്ങാമെന്ന് പറയുമ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ പോസ്റ്റ് ഓഫീസിൽ ബാങ്കിങ് സെറ്റിംഗ് വന്നിട്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ ബാങ്കൊക്കെ തുടങ്ങുക, ബാങ്കിങ് സേവിങ്സ് അക്കൗണ്ട് തുടങ്ങുക നല്ല ശീലമാണ്. ഒരു ഇവിടെ പോയി നമ്മൾ ഇത് സേവിങ്സ് അക്കൗണ്ട് തുടങ്ങി കിട്ടുന്ന പത്തോ ഇരുപതോ നമ്മൾ പെരുന്നാൾ പൈസ, വിഷു പൈസ, ഓണം പൈസ ഒക്കെ കിട്ടുമല്ലോ, അതൊക്കെ നമ്മൾ ഇവിടെ കൊണ്ടുപോയി ഇടുക. അപ്പോൾ നമ്മൾ ഭയങ്കര അപ്പോൾ ഭാവിയിൽ നമുക്ക് വലിയ ഉപകാരം കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ചെയ്യുന്നത് തന്നെ, ഞങ്ങളെ വീട്ടിലൊരു വാഹനമില്ല, അപ്പോൾ എനിക്കൊരു നല്ല വാഹനം മേടിക്കുന്നൊരു ഡ്രീമുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ അതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കൊണ്ടുപോയി അതിന് വേണ്ട ഡോക്യുമെൻസൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ നല്ല ശീലമാണ്. ആധാർ, ആധാർ ഫോട്ടോ ഒക്കെ ഒരു ഇതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണാം. അതിനുമുമ്പ് ഈ മാസ്ക് ഇടാം. ഓക്കെ, ഞാൻ മാസ്ക് ഇടട്ടെ. അപ്പം ഞാൻ ഇറങ്ങട്ടെ. മാസ്ക് ഇട്ടുകൊണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, നമുക്ക് ഇതൊന്ന് കാണാം. ഞാൻ ഇറങ്ങാണ്. നമുക്ക് പോസ്റ്റ് ഓഫീസ്, ഞങ്ങളെ പോസ്റ്റ് ഓഫീസ് എവിടെ കാണാം. ഇവിടെയൊക്കെ ഞാൻ ഇവിടുത്തെ ഒരു വരുന്ന വഴിക്ക് പുഴ, ഇവിടെ നല്ല പുഴ ഉണ്ട്, പുഴ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയോ ഇല്ല ഇല്ല, നമുക്ക് തുടങ്ങി അക്കൗണ്ട് തുടങ്ങിയ ശേഷം തിരിച്ചു വരുന്ന വയ്ക്കും പുഴ കാണാം. നമ്മൾ ചെറിയ കുഞ്ഞ് കുട്ടികൾ ഊഞ്ഞാലാടുണ്ട്. നമ്മളൊരു ചെറിയ പയ്യനാണ്. ഓ, എല്ലാവരും മാസ്ക് ഇടണം. മാസ്ക് ഇട്ടിട്ട് അടുത്തുള്ള കടിയിലെങ്കിലും പോകാൻ പാടുള്ളൂ, അതല്ലാത്ത രീതിയിൽ നമ്മൾ പോകാൻ പാടുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യമാണ്, ഈ കൊറോണ ഉള്ളത്. അതൊന്ന് മാറിയതിന് ശേഷം നമുക്ക് മാസ്ക് ഇട്ട് ഒഴിവാക്കാം. അങ്ങാടി എത്തി, അങ്ങാടിയിലാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്തെത്തി എത്തി. അത് പോസ്റ്റ് ഓഫീസ് അല്ല, അത് ചിക്കൻ ചിക്കൻ സ്റ്റാളാണ്. ചിക്കൻ സ്റ്റാൾ ഇവിടെ ചിക്കൻ ചിക്കൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, റെഡിയൊക്കെ ഉണ്ട്. ഇത് ഇവിടെ അങ്ങാടികൾ വെച്ചു അവിടെയാണ്. എന്താ ഈ ഷോപ്പിൻ്റെ തൊട്ടിപ്പം പോസ്റ്റ് ഓഫീസുണ്ട്. നമ്മൾ പോസ്റ്റ് ഓഫീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പോസ്റ്റ് ഓഫീസിലെത്തി, പോസ്റ്റ് ഓഫീസിലെത്തിയിട്ട് ഇവിടെ ഡോക്യുമെൻറ്റ്സ് ഇത് ഇവിടെ ഉണ്ട്. നമ്മളിത് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ട് കാണാം. അക്കോർഡിങ് പോസിബിൾ അല്ലെന്ന് പറഞ്ഞ് അക്കൗണ്ട് തുടങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അവിടെ വീഡിയോ എടുക്കാൻ പറ്റൂല എന്നാണ്. അവർക്ക് എന്താ വെച്ചാൽ പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നാണ്. അപ്പോൾ നമ്മുടെ പേരൻസിൻ്റെ ഒരു ചെറിയ ഒപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു, അതെടുക്കാൻ പോവാണ്. ഇവിടെ നല്ല വെയിലുണ്ട്. ഞാൻ ഇന്ന് ഒന്നൊന്ന് ഞാൻ വീണ്ടും വീണ്ടും വെള്ളം കുടിച്ചിരുന്നു. നീച്ചപാട് ഒന്നൊന്ന് സാധാരണ യാത്ര കുടിക്കാത്തതാണ്. പിന്നെ വെള്ളം ഇത്തിരി കുടിച്ചിരുന്നു, ദാഹം ദാഹിച്ചിട്ട്. മാത്രമല്ല നമ്മുടെ നിക്കില്ലേ, നമ്മുടെ നിക്കിന് ചെറുതായിട്ടൊന്ന് മിസ്സിങ്ങായി. അപ്പോൾ അത് അന്വേഷിച്ച് പോയപ്പോൾ അതിൻ്റെ ദാഹം. നമ്മൾ വീണ്ടും പോസ്റ്റ് ഓഫീസിൽ പോവാണ്. കുറച്ച് പേപ്പർ സൈൻ ചെയ്യാണ്ടിന്, അത് സൈൻ ചെയ്തു. ഇനി ഇത് അവിടെ കൊടുക്കണം, കൊടുത്തിട്ട് വേണം. പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങി സാധാ ബാങ്കുമാർ തന്നെ. എ ടി എം കാർഡ് അപ്പോൾ കിട്ടൂല. ചെക്ക് ബുക്കും അതുപോലെ ഇതും പാസും കിട്ടും. എ ടി എം കാർഡൊക്കെ പോസ്റ്റിൽ വഴിയേ കിട്ടും. അതായത് പോസ്റ്റ് വഴി പോസ്റ്റ് ഓഫീസിൽ വന്ന് പോസ്റ്റ്മാൻ കൊടുന്ന് തരും. ഓക്കെ, കുറച്ച് എളുപ്പത്താൻ വേറെ റൂട്ട് പിടിക്കുക, കാരണം നമുക്ക് ചെറിയ മിസ്റ്റേക്ക് പറ്റി. ഒപ്പിടുമ്പോൾ അതിൻ്റെ മേലെ ചെറിയ പേര് വേണമെന്ന് പറഞ്ഞ് അത് എല്ലാത്തിലും ഒന്നിനും മിസ്സായിപ്പോയി. അപ്പോൾ ഒന്ന് നോക്കാം. മരങ്ങളുള്ളടത്ത് കൂടെ നടന്ന വെയിൽ വലിയ വെയിലൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഈ ടോർച്ച് കത്തപ്പിന് ആശ്വാസമുണ്ട്. ഇതായിക്കൂടെ പോയപ്പോൾ നല്ലോണം കത്തിച്ച്. എന്തായാലും തിരിച്ചു വരുമ്പോൾ നമ്മളെ ആയിക്കൂടാനോ പോകും. നമ്മൾ മറ്റേ പുഴ കാണിച്ചു തരാ പറഞ്ഞു. അതിന് നമുക്ക് ചെറിയ രണ്ട് മൂന്ന് വട്ടം നടക്കേണ്ട ഒരു ചെറിയ ആവശ്യം വന്നു. എനിക്ക് നടക്കുന്ന ഇഷ്ടമാണ്. അതിൽ തുടങ്ങുമ്പോൾ മിനിമം ചാർജായി 500 രൂപ അവർ അതിൽ വെക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് 500 രൂപ കൊടുത്ത പേരൊക്കെ എഴുതി ഒപ്പിടണം, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഇമ്മ ഒരു ഒപ്പിട്ട് അതിൽ പേരെഴുതിയിട്ടില്ല. അപ്പോൾ നമ്മൾ പേരെഴുതി. രണ്ട് വട്ടം നടന്ന് വന്നപ്പോൾ തന്നെ നല്ല വെയിലുണ്ട്. നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ പുഴ കാണിക്കും. ഒരു സൈക്കിളാണെങ്കിൽ പഞ്ചർ വായി അല്ലെ എടുത്ത് പോവാം. ഇങ്ങനെ ഇവിടെ കടലുണ്ടി പുഴ കാണുന്നുണ്ട്. നമ്മുടെ അവർ റെസിപ്റ്റ് തന്നിട്ടുണ്ട്. അവർ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ റെസിപ്റ്റ് ഒരു 3-5 ദിവസം കഴിഞ്ഞ് അവർ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ റെസിപ്റ്റ് അവിടെ കൊണ്ടേ കൊടുത്താൽ നമ്മുടെ അക്കൗണ്ട് ആക്റ്റീവ് ആവും. ഓക്കെ, പിന്നെ
നമുക്കിവിടെ കടലുണ്ടി പുഴ കാണാം. നമ്മൾ എന്തോ മറന്ന് പറഞ്ഞില്ല, നമ്മൾ കടലുണ്ടി പുഴ ഞാൻ അവിടെ കാണിച്ചു തരാം. അവിടെ എത്തിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ പുഴ ഇവിടെ അടുത്താണ്, ആയിക്കോട്ടെ അല്ല ഇവിടെയാണ്. അപ്പോൾ ഐ മീൻ ഒരു വഴി കൂടെ ഇറങ്ങി നമുക്ക് കുറച്ചാണ്ട് പോയിട്ട് ഫുള്ള് വൈബ് കിട്ടണം. വൈബ് കിട്ടണം അടുത്ത് പോയി ഇറക്കണം. അപ്പോൾ ഇവിടെ എന്തായാലും അല്ല, ഇതാ അവിടെ പുഴ ഉണ്ടോ, ഞാൻ ഇവിടെ ഇറങ്ങി വെച്ചു. ഇവിടെ നാണ്ട് ഇറങ്ങാൻ പറ്റുമോ ഇല്ല അറിയില്ല, ഇറങ്ങണ്ട. അവിടെ ഒരു പാലം ഉണ്ട് കേട്ടോ, അവിടെ ഒരു ചെറിയ പാലം. ആ പാലത്തിൻ്റെ താഴെ ഇറങ്ങി കുളിക്കാൻ പറ്റും. വലിയ ആഴമൊന്നും ഇല്ല കേട്ടോ, ഇവിടെ ആണെങ്കിൽ ഭയങ്കര വലിയ ആഴമാണ്. അപ്പോൾ ഈ ആഴമുള്ളടത്ത് നമ്മൾ ഇറങ്ങാൻ പാടില്ല എന്നാണ്. അതാണ് ഈ പുഴ ഇവിടെ വന്നിരിക്കും, മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് ഇപ്പോൾ മൂപ്പര് പറഞ്ഞത്. കടലുണ്ട് പുഴ കണ്ട സ്ഥിതിക്ക് നമ്മൾ വീട്ടിൽ പോയി. നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒഴുക്കലൊക്കെ വരുന്നുണ്ട്, ഭയങ്കര ഫയർ എഞ്ചിനെ വിളിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ നല്ല ഫയറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫയർ കെടുത്താൽ നമ്മൾ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാം. നമ്മുടെ ഈ ആമീനെ വിളിച്ചിട്ട് പോവാം. ഇതാ നമ്മളെ അറ്റത്ത് ഒരു പള്ളി, അവിടെ അത് കടലുണ്ടി പുഴ. നിക്കറിയിൽ നമ്മൾ കടലുണ്ടി പുഴ ഫേമസ് ആണ്. അപ്പോൾ ഗൈസ്, എൻ്റെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പാസ്ബുക്ക്, മഹേഷ് അടച്ച റെസിപ്റ്റ്. കിട്ടുന്ന ഓരോ പോക്കറ്റ് മണിയൊക്കെ ഞാൻ ഈ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യും. ഇതൊരു നല്ല ശീലമാണ്, വളർന്നു വരുമ്പോൾ നമുക്ക് നല്ല ശീലമാവും. അപ്പോൾ നാളെ ഒരു കാലത്ത് നമുക്ക് ഉപകാരപ്പെടും. നിങ്ങളും ഇതുപോലെ ചെയ്യുക. 10 രൂപേൻ്റെ മുകളിൽ എത്ര ചെറിയ എമൗണ്ട് വേണേൽ നമുക്ക് ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. ഒന്നതാണ് മുതൽ എത്ര വേണേലും ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ഫ്രം വാവ് ഗൈസ്, ബൈ.